प्रणाम माता जी। हरे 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 कृष्ण माता जी। हरे कृष्ण। हरे कृष्ण प्रणाम माताजी। വൈബ്രേഷൻ ഉണ്ടല്ലോ സംസാരത്തില്. ഹരേ കൃഷ്ണ പ്രണാമം മാതാജി. हरे कृष्णा प्रणाम। हरे कृष्णा प्रणाम माताजी। കാണാമല്ലോ, സ്ക്രീൻ ഷെയർ ചെയ്തതല്ലേ? കാണാം മാതാജി. माता जी കാണാം. हरे कृष्णा। ओम अज्ञानतिमिरान्धस्य ज्ञानाञ्जनशलाकया चक्षुरुन्मीलितं येन तस्मै श्रीगुरवे नमः। श्रीचैतन्यमनोभीष्टं स्थापितं येन भूतले स्वयं रूपकथा मह्यं ददाति स्वपदान्तिकं। वन्देऽहं श्रीगुरो श्रीयुतपथकमलं श्रीगुरून् वैष्णवांश्च श्रीरूपं साग्रजातं सहगणरघुनाथान्वितं तं सजीवं साद्वैतं सावधूतं परिजनसहितं कृष्णचैतन्यदेवम् श्रीराधा कृष्णपादान् सह गणललिता श्रीविशाखान्वितांश्च। नमः ॐ विष्णुपादाय कृष्णप्रेष्ठाय भूतले श्रीमते जयपताका स्वामिन् इति नामिनि नमाचार्यपादाय हिताय कृपप्रदायिने गौरकथा दामताय नगरग्रामतारिणे। नमो विष्णुपादाय कृष्णप्रेष्ठाय भूतले श्रीमते भक्तिवेदान्तस्वामिन् इति नामिनि नमस्ते सारस्वते देवे गौरवाणि प्रचारिणे निर्विशेषशून्यवादी पाश्चात्यदेशतारिणे वाञ्छाकल्पतरुभ्यश्च कृपासिन्धुभ्येव च पतितानां पावनेभ्यो वैष्णवेभ्यो नमो नमः। हे कृष्णा करुणा सिन्धो दीनबन्धो जगत्पते गोपेश गोपिका कान्ता राधा कान्त नमोऽस्तुते। तप्त काञ्चन गौराङ्गी राधे वृन्दावनेश्वरी वृषभानुसुते देवी प्रणमामि हरिप्रिये। जय श्री कृष्ण चैतन्य प्रभु नित्यानंद श्री अद्वैत गदाधर श्रीवासादि गौरभक्तवृंद। हरे कृष्णा कृष्ण कृष्ण हरे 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 राम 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 हरे हरे। ഹരേ കൃഷ്ണ. ശ്രീ രാധാ ഗോവിന്ദ് മന്ദിർ ഇസ്കോൺ മാംഗ്ലൂരിന്റെ ഷോർട്ട് ഭാഗവതം ക്ലാസ്സിലേക്ക് എല്ലാ ഭക്തന്മാർക്കും സ്വാഗതം. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. നിഗമകൽപതരോർഗളിതം ഫലം സുഗമുഖാദമൃതദ്രവ സംയുതം പിബത ഭാഗവതം രസമാലയം മുഹുരഹോ രസികാ ഭുവി ഭാവുകാഃ. നാരായണം നമസ്കൃത്യ നരം ചൈവ നരോത്തമം ദേവീം സരസ്വതീം വ്യാസം തതോ ജയമുദീരയേത്. നഷ്ടപ്രായേഷു ഭദ്രേഷു നിത്യം ഭാഗവത സേവയാ ഭഗവതി ഉത്തമ ശ്ലോകേ ഭക്തിർഭവതി നൈഷ്ഠികീം. കൃഷ്ണായ വാസുദേവായ ദേവകീ നന്ദനായ ച നന്ദഗോപകുമാരായ ഗോവിന്ദായ നമോ നമഃ. ഹരേ കൃഷ്ണ. മദേകബന്ധോ മത്സംഗിൻ മദ്ഗുരോ മന്മഹാദന മന്നിഷ്ഠാരക മദ്ഭാഗ്യ മദാനന്ദ നമോസ്തുതേ. ഗ്രന്ഥ ശ്രീമദ് ഭാഗവതം की जय. श्री प्रभुपाद की जय. ശ്രീമദ് ഭാഗവതം സ്കന്ധം 1 അധ്യായം 9 ഭീഷ്മദേവന്റെ വിയോഗം. ശ്ലോകം 27. ഓം നമോ ഭഗവതേ വാസുദേവായ. ദാനധർമാൻ രാജധർമാൻ മോക്ഷധർമാൻ വിഭാഗശഃ സ്ത്രീധർമാൻ ഭഗവദ്ധർമാൻ സമാസവ്യാസയോഗതഃ. എല്ലാവർക്കും ഒരു പ്രാവശ്യം ചൊല്ലാം. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. ദാനധർമാൻ രാജധർമാൻ മോക്ഷധർമാൻ വിഭാഗശഃ ദാനധർമാൻ രാജധർമാൻ വിഭാഗശഃ ഭഗവദ്ധർമാൻ സമാസവ്യാസയോഗതഃ. ശ്രീധർമാൻ വ്യാസ യോഗ. ഹരേ കൃഷ്ണ. അനന്തരം ദാനധർമ്മങ്ങളെയും ഒരു രാജാവിന്റെ പ്രായോഗിക കർത്തവ്യങ്ങളെയും മോക്ഷ സാധനയ്ക്കുതകുന്ന പ്രവർത്തനങ്ങളെയും വിഭാഗങ്ങളായി അദ്ദേഹം വിശദീകരിച്ചു. പിന്നീട് അദ്ദേഹം സ്ത്രീജനങ്ങളുടെയും ഭക്തരുടെയും കർത്തവ്യങ്ങളെ കുറിച്ച് സംക്ഷേപമായും സമഗ്രമായും വ്യക്തമാക്കി. അപ്പോൾ ഇവിടെ യുധിഷ്ഠിര മഹാരാജാവിന് ഭീഷ്മദേവൻ ഉപദേശം നൽകുകയാണ് സരസയിൽ കിടന്നുകൊണ്ട്, അല്ലെ.
അപ്പൊ ആദ്യം തന്നെ അദ്ദേഹം എന്തിനെ കുറിച്ച് പറഞ്ഞു കൊടുത്തു? 4 വർണ്ണങ്ങളും 4 ആശ്രമങ്ങളെയും കുറിച്ച്, അവരുടെ ധർമ്മങ്ങളെ കുറിച്ചൊക്കെ ഡീറ്റെയിൽഡ് ആയിട്ട് പറഞ്ഞു കൊടുത്തു. ഇനി ആരാണ് ദാനം ചെയ്യേണ്ടത്, അങ്ങനെയുള്ള കാര്യങ്ങൾ പറയാണ്. എന്തിനെ കുറിച്ചൊക്കെയാണ്? ദാനധർമ്മങ്ങളെ കുറിച്ച്, രാജാവിന്റെ കർത്തവ്യങ്ങളെ കുറിച്ച്, അതുപോലെ എന്ത് ചെയ്താലാണ് മോക്ഷം ലഭിക്കുക എന്നതിനെ കുറിച്ച്, സ്ത്രീജനങ്ങളുടെ ധർമ്മം, ഭക്തജനങ്ങളുടെ ധർമ്മം, ഭഗവാന്റെ ധർമ്മങ്ങളും അതും പറയുന്നുണ്ട്. അപ്പൊ ഇവയൊക്കെ കുറിച്ച് സംക്ഷേപമായും സമഗ്രമായും വ്യക്തമാക്കി എന്നാണ് ഇവിടെ പറയുന്നത്. അപ്പൊ നമ്മൾ നേരത്തെ കണ്ടു, ദാനധർമ്മം ആരുടെ ജോലിയാണെന്ന് പറഞ്ഞു? ഗൃഹസ്ഥാശ്രമിയുടെ ജോലിയാണെന്ന് പറഞ്ഞു അല്ലെ. ബ്രഹ്മചാരി ജീവിതം എപ്പോഴാണ് ഉണ്ടാകുന്നത്? വിദ്യാഭ്യാസ കാലഘട്ടത്തിൽ. അപ്പോ ഒരു ബ്രഹ്മചാരിയെ 2 തരത്തിൽ, അതായത് നമുക്ക് നല്ല ഇന്ദ്രിയ നിയന്ത്രണം ഉണ്ടെങ്കിൽ ആ ബ്രഹ്മചാരിക്ക് എന്തിലേക്ക് കടക്കാം? സന്യാസത്തിലേക്ക് കടക്കാം. അതല്ല, ഇന്ദ്രിയ നിയന്ത്രണം ഇല്ലാത്ത ആളാണെങ്കിൽ ആ വ്യക്തിക്ക് ഏത് ജീവിതത്തിലേക്കും ഷിഫ്റ്റ് ചെയ്യണം? ഗൃഹസ്ഥാശ്രമത്തിലേക്ക് ഷിഫ്റ്റ് ചെയ്യണം അല്ലെ. അങ്ങനെ ഗൃഹസ്ഥാശ്രമത്തിൽ ഇന്ദ്രിയ നിയന്ത്രണത്തോടു കൂടി വേണം അദ്ദേഹം പ്രവർത്തിക്കാനായിട്ട്. ഇപ്പൊ ബ്രഹ്മചാരി ഗൃഹസ്ഥ ജീവിതത്തിലേക്ക് നയിക്കുമ്പോഴും ഒരു നേരിയ, അതായത് ചെറിയ ഒരു സ്വാതന്ത്ര്യം അദ്ദേഹത്തിന് ഉണ്ടാകും. അതുപോലെ 9ാമത്തെ അധ്യായത്തിൽ 27ാമത്തെ ശ്ലോകത്തിൽ ഭഗവാൻ പറഞ്ഞ കാര്യം ഇവിടെ എടുത്തു പറയുന്നുണ്ട്. നമ്മൾ എന്ത് ചെയ്യുന്നു? കരോഷി ദക്ഷ്ണാസി ജുഹോഷി ദദാസിയത് തപസ്യസി കൗന്ദേയ തത് കുരുഷോ മദർപ്പണം. എങ്ങനെ നമ്മൾ ഭഗവാന് എല്ലാം സമർപ്പിക്കണം എന്നുള്ള കാര്യവും അവിടെ പറയുന്നു. ഇനി അടുത്ത പാരഗ്രാഫാണ് നോക്കേണ്ടത്. രാഷ്ട്രീയ പരമാധികാരത്തിനുള്ള ആധുനിക നയതന്ത്രത്തിൽ നിന്നും വ്യത്യസ്തമായ ഒരു മഹത്തായ ശാസ്ത്രമാകുന്നു രാജധർമ്മം. രാജാക്കന്മാർ വെറും നികുതി പിരിക്കുന്നവരല്ലാതെ ഉദാരമതികളായി തീരുന്നതിനായി ക്രമനിബദ്ധമായ ശിക്ഷണം നൽകപ്പെട്ടവരായിരുന്നു. അവർ പ്രജാക്ഷേമത്തിനായി മാത്രം വിവിധ പ്രകാരത്തിലുള്ള യത്നങ്ങൾ അനുഷ്ഠിക്കുന്നതിൽ ശിക്ഷണം ലഭിച്ചവരായിരുന്നു. മോക്ഷപ്രാപ്തിക്കായി പ്രജകളെ നയിക്കുക എന്നത് ഒരു രാജാവിന്റെ മഹത്തായ കർത്തവ്യമായിരുന്നു. അപ്പൊ ഒരു രാജാവിന്റെ ഡ്യൂട്ടി എന്ന് പറഞ്ഞു കഴിഞ്ഞാല് സ്വന്തം കാര്യവും കുടുംബകാര്യവും മാത്രം നോക്കിയാൽ പോരാ, തന്റെ പ്രജകളെ മുഴുവൻ ഭഗവാന്റെ ധാമത്തിലേക്ക് തിരിച്ചെത്തിക്കുക എന്നുള്ളത് രാജാവിന്റെ ഒരു ഡ്യൂട്ടി ആണെന്നാണ് പറയുന്നത്. വെറുതെ അവരിൽ നിന്ന് നികുതി പിരിച്ചാൽ മാത്രം പോരാ, അവർക്ക് എന്തുകൂടെ പറഞ്ഞു കൊടുക്കണം? എങ്ങനെയാണ് ഭഗവാന്റെ ധാമത്തിലേക്ക് ആത്യന്തികമായിട്ട് നമ്മൾ എന്തുകൊണ്ടാണ് ഈ ശരീരത്തിൽ ഇരിക്കുന്നത്, എന്തുകൊണ്ടാണ് നമ്മൾ ഈ ത്രിവിധ ക്ലേശങ്ങൾ അനുഭവിക്കുന്നത് എന്ന് പ്രജകളെ ബോധ്യപ്പെടുത്തേണ്ട ഉത്തരവാദിത്വം രാജാവിനുണ്ടെന്നാണ് പറയുന്നത്. അതൊരു രാജാവിന്റെ ധർമ്മമാണ്. ആ കർത്തവ്യം അവർ നിർവഹിക്കണം. നമുക്ക് ഭാഗവതത്തിൽ തന്നെ മുന്നോട്ട് പോകുമ്പോൾ കാണാൻ പറ്റും. പൃഥുമഹാരാജാവിന്റെ ഒക്കെ ഇത് വായിക്കുമ്പോ, പൃഥുമഹാരാജാവിന്റെ ലീലകളിലൊക്കെ വായിക്കുമ്പോ എന്താണ് ഒരു രാജാവിന്റെ ധർമ്മം? എത്രയാണ് 99 അശ്വമേധം, 100ാമത്തെ അശ്വമേധം നടത്താൻ വിട്ടില്ല ദേവേന്ദ്രൻ. പക്ഷെ അത്ര വരെയും ചെയ്തത് തന്റെ പ്രജകൾക്ക് വേണ്ടി തന്നെയായിരുന്നു അദ്ദേഹം. അപ്പൊ ഒരു രാജാവിന്റെ ധർമ്മമാണത്. ജനനം, മരണം, രോഗം, വാർദ്ധക്യം എന്നിവയിൽ നിന്നുള്ള പരമമോചനത്തിന്റെ പാതയിലേക്ക് പ്രജകളെ നയിക്കുന്ന വിഷയത്തിൽ പിതാവും ആത്മീയ ഗുരുവും രാജാവും നിരുത്തരവാദപരമായി വർത്തിക്കരുത്. ഈ പ്രാഥമിക കർത്തവ്യങ്ങൾ ഉചിതമായി നിറവേറ്റുന്ന പക്ഷം ജനങ്ങൾക്ക് വേണ്ടി എന്ന സർക്കാരിന്റെ ആവശ്യമില്ലാതായി തീരുന്നു. അതായത് ഇവിടെ നമ്മളെ ജനാധിപത്യത്തെയാണ് പ്രഭുപാദർ ഇവിടെ പറയുന്നത്. ജനാധിപത്യത്തിന്റെ ആവശ്യമില്ല എന്നാണ് പറയുന്നത്. യഥാർത്ഥത്തിൽ ഒരു രാജാവ് എന്താ ഇവിടെ പറയുന്നത്? പ്രജകളെ നയിക്കുന്ന വിഷയത്തിൽ പിതാവും ആത്മീയ ഗുരുവും രാജാവും നിരുത്തരവാദപരമായി വർത്തിക്കാതെ. അപ്പൊ ഇവർക്ക് 3 പേർക്കും റെസ്പോൺസിബിലിറ്റീസ് ഉണ്ട്. ഒരു കുടുംബത്തിലാകുമ്പോൾ അത് പിതാവിന്റെ ഡ്യൂട്ടിയാണ് അല്ലെ. പിന്നെ ഒരു ഗുരുകുലത്തിൽ ഒരു ശിഷ്യനെ സ്വീകരിച്ചു കഴിഞ്ഞാൽ അവിടെ ഗുരുവാണ് ഉത്തരവാദിത്വം ഏറ്റെടുക്കേണ്ടത്. പിന്നെ ആത്യന്തികമായിട്ട് രാജ്യത്തിന്റെ രാജാവും. ഇവർ 3 പേരും ഒരിക്കലും നിരുത്തരവാദിത്വപരമായി പ്രവർത്തിക്കരുതെന്നാണ് പറയുന്നത്. ഇവരുടെ ഡ്യൂട്ടിയാണ് തന്നെ ആശ്രയിക്കുന്നവർക്ക് ഭഗവാന്റെ അടുത്തേക്ക് എത്താനുള്ള അവസരം ഒരുക്കി കൊടുക്കുക എന്നുള്ളത് ഇവരുടെ ഡ്യൂട്ടിയാണ് ശരിക്കും. ഇങ്ങനെയുള്ള ഡ്യൂട്ടിയുള്ള ആത്മീയ ഗുരുവും പിതാവും രാജാവും ഉണ്ടെങ്കിൽ എന്തിന്റെ ആവശ്യമില്ല? ജനാധിപത്യത്തിന്റെ ആവശ്യമില്ല. ജനങ്ങൾക്ക് വേണ്ടി എന്ന ഒരു സർക്കാരിന്റെ ആവശ്യകതയില്ല എന്നാണ് ഇവിടെ പറയുന്നത്. ഇന്ന് സാമാന്യ ജനങ്ങൾ യഥാസംഖ്യമായി തരപ്പെടുത്തിയ വോട്ടിന്റെ ബലത്തിൽ ഭരണം കൈയാളുന്നു. എന്നാൽ രാജാവിന്റെ പ്രാഥമിക കർത്തവ്യങ്ങളിൽ അവർ ഒരിക്കലും ശിക്ഷണം നേടുന്നില്ല. മാത്രവുമല്ല അത് എല്ലാവരാലും സാധ്യമായ കാര്യവുമല്ല. ഈ സാഹചര്യത്തിൽ പരിശീലനം നൽകപ്പെടാത്ത, വിധേയമായി ശിക്ഷിതരല്ലാത്ത ഭരണാധിപന്മാർ സർവപ്രകാരത്തിലും പ്രജകളെ സന്തോഷവാന്മാരാക്കുന്നു എന്ന പേരിൽ നാശം വിതയ്ക്കുന്നു. അന്യഥാ ഈ അശിക്ഷിതരായ ഭരണാധിപന്മാർ
ക്രമേണ തെമ്മാടികളും കള്ളന്മാരുമായി തീരുന്നു എന്ന് മാത്രമല്ല, എല്ലാവിധത്തിലും ഉപയോഗശൂന്യമായ ആവശ്യത്തിലധികം ഭരണകർത്താക്കളുള്ള ഭരണകൂടത്തിന് ധനം മുടക്കുന്നതിനായി നികുതി വർദ്ധിപ്പിക്കുകയും ചെയ്യുന്നു. യഥാർത്ഥത്തിൽ യോഗ്യരായ ബ്രാഹ്മണർ മനുസംഹിതയും പരാശര ധർമ്മശാസ്ത്രങ്ങളും പോലുള്ള ശാസ്ത്രഗ്രന്ഥങ്ങളെ ആധാരമാക്കി ഉചിതമായ നിർവഹണ ഭരണത്തിന് രാജാക്കന്മാർക്ക് വേണ്ടുന്ന നിർദ്ദേശങ്ങൾ നൽകേണ്ടതാണ്. അപ്പോ ഇവിടെ എന്താ പറയുന്നത്? നമുക്കറിയാം ഇന്ന് ഭരണം എങ്ങനെയാണ് നടക്കുന്നത്. ഒരു മന്ത്രിയും അയാൾക്ക് കുറെ പല പല വകുപ്പ് മന്ത്രികൾ ഉണ്ടാവും. ഈ മന്ത്രിമാർക്കൊക്കെ PA ഉണ്ടാവും അല്ലെ? ഈ PA മാർക്കും ഉണ്ടാവും ചിലപ്പോ PAയും അസിസ്റ്റന്റും ആയിട്ട് കുറെ പേര്. അപ്പൊ ചുരുക്കി പറഞ്ഞാൽ കുറച്ച് സ്ഥലം ഭരിക്കണമെങ്കിൽ തന്നെയും അതിനേക്കാൾ കൂടുതൽ ആളുകളാണ്. ഇവരൊക്കെ എന്താ ചെയ്യുന്നത്? അഴിമതിയും അതും ചെയ്ത് ഇവരുടെയൊക്കെ എക്സ്പെൻസ് വേണം, സാലറി വേണം, ഇവരുടെ കുടുംബത്തിന്റെ ചെലവ് വേണം. ഇതൊക്കെ ആര് വഹിക്കണം? ഗവൺമെന്റ് വഹിക്കണം. അപ്പൊ എന്ത് വേണം? നമ്മളുടെ അടുത്ത് കൂടുതൽ നികുതി പിരിച്ചാലേ നടക്കുള്ളൂ കാര്യങ്ങൾ അല്ലേ? പക്ഷെ പണ്ടായിരുന്നെങ്കിൽ രാജാക്കന്മാരുണ്ടാകും. രാജഭരണകാലത്ത് ഇതിന്റെ ആവശ്യമില്ല. ഇങ്ങനെ ഒരുപാട് മന്ത്രിമാരെ ഇങ്ങനെ ഡ്യൂട്ടിയിൽ ഏർപ്പെടുത്തേണ്ട ആവശ്യം വരുന്നില്ല. അവർക്ക് അതിനുള്ള നിപുണത ഉണ്ടായിരുന്നു. അതുപോലെ തന്നെ ഇന്ന് ഭരിക്കുന്ന ആളുകൾക്ക് എങ്ങനെ ഭരിക്കണം എന്നതിനെ കുറിച്ച് ട്രെയിൻഡ് അല്ല. അവരൊട്ടും പഠിച്ചിട്ടല്ല അങ്ങനെയുള്ള ഭരണകർത്താക്കളായി മാറുന്നത്. പിന്നെ നമ്മളെ പോലെയുള്ള സമ്മതിദായകർ അഥവാ വോട്ട് കൊടുക്കുന്നവരെ മുട്ടുമുക്കാലും ആരാണ്? ശൂദ്രരായിട്ടുള്ള ആളുകളാണ്. നമ്മൾ നേരത്തെ ഉള്ള ശ്ലോകത്തിൽ പഠിച്ചു, ശൂദ്രർക്ക് സ്വാതന്ത്ര്യം ഇല്ല എന്ന് അല്ലെ? അവർക്ക് വിദ്യാഭ്യാസം കുറവാണ്, അറിവ് കുറവാണ്. അതുകൊണ്ട് തന്നെ അവർക്ക് ഒരു യഥാർത്ഥ ഭരണാധികാരിയെ തിരഞ്ഞെടുക്കാനുള്ള ഒരു ജ്ഞാനമില്ല. അങ്ങനെയുള്ളവരെയാണ് നമ്മൾ കാണാറുണ്ട് വോട്ട് നടക്കുന്ന സമയത്തൊക്കെ പൈസ കൊടുത്തിട്ട് അവരെ കൊണ്ട് വോട്ട് ചെയ്യിപ്പിക്കുന്ന ഒരു രീതി കാണാറുണ്ട്. കാരണം ഇവർ ഹെഡ് കൗണ്ട് ആണ് നോക്കുന്നത്. അപ്പോൾ ഒരിക്കലും യഥാർത്ഥത്തിലുള്ള ഒരു ഭരണ നിർവഹണം അല്ല ഇപ്പൊ നടക്കുന്നത്. യഥാർത്ഥമായിട്ടുള്ള ഒരു രീതിയല്ല ഈ ജനാധിപത്യം എന്നാണ് പറയുന്നത്. പെർ ഹെഡ് പെർ വോട്ടാണ് അല്ലെ? ഓരോ മനുഷ്യർക്ക് ഒരു വോട്ടായിട്ടാണ് എണ്ണുന്നത്. അപ്പൊ വിദ്യാഭ്യാസം ഇല്ലാത്ത ശൂദ്ര വിഭാഗത്തിൽപ്പെട്ട ആളുകളെ ഇങ്ങനെയുള്ള കാര്യങ്ങൾക്ക് നമ്മൾ ഉപയോഗിക്കാൻ പാടില്ല. അവരുടെ വോട്ട് കൗണ്ട് ചെയ്യരുതെന്നാണ് പറയുന്നത്. അപ്പൊ അവർക്ക് അറിവില്ലാത്തത് കൊണ്ടാണ്. അപ്പൊ അവരെ എളുപ്പത്തിൽ നമുക്ക് സ്വാധീനിക്കാൻ സാധിക്കും. അതുപോലെ ഭരണാധികാരികൾ ആയിട്ടുള്ളവരും അവരും ട്രെയിൻഡ് അല്ല ഒട്ടും. അവരെ എന്താ പറയുന്നത്? എല്ലാവിധത്തിലും ഉപയോഗശൂന്യമായ ആവശ്യത്തിലധികം ഭരണകർത്താക്കളുള്ള ഭരണകൂടത്തിന് ധനം മുടക്കുന്നതായി നികുതി വർദ്ധിപ്പിക്കുകയും ചെയ്യുന്നു. അപ്പോൾ നമുക്ക് ഗുണമല്ലാതെ ദോഷമാണ് ചെയ്യുന്നത്. യഥാർത്ഥത്തിൽ യോഗ്യരായ ബ്രാഹ്മണർ മനുസംഹിതയും പരാശര മുനിയുടെ ധർമ്മശാസ്ത്രങ്ങളും പോലുള്ള ശാസ്ത്രഗ്രന്ഥങ്ങളെ ആധാരമാക്കി ഉചിതമായ നിർവഹണ ഭരണത്തിന് രാജാക്കന്മാർക്ക് വേണ്ടുന്ന നിർദ്ദേശങ്ങൾ നൽകേണ്ടതാണ്. അപ്പോൾ ഒരു ശരിയായ ഒരു ബ്രാഹ്മണൻ ഉണ്ടാവണം. എന്താണ് ഇത്തരത്തിലുള്ള മനുസംഹിതയിലും ധർമ്മശാസ്ത്രങ്ങളിലും ഒരു രാജാവിന്റെ ഡ്യൂട്ടി എന്താണെന്ന് പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കാൻ ഒരു ബ്രാഹ്മണൻ, ഒരു ഉത്തമ പണ്ഡിതനായിട്ടുള്ള ഒരു ബ്രാഹ്മണൻ ഉണ്ടാവണം. നമുക്കറിയാം എല്ലാ കൊട്ടാരങ്ങളിലും ഒരു ഉപദേഷ്ടാവ് പറഞ്ഞിട്ട് ഒരാളുണ്ടാവും അല്ലെ? രാജഗുരു എന്ന് പറയുന്ന ഒരാളുണ്ടാവും പണ്ട് കാലത്ത്. ഇന്നത്തെ കാലത്ത് എന്തേ ഉള്ളൂ? PA മാത്രമേ ഉള്ളൂ അല്ലെ? PA, അസിസ്റ്റന്റ് അങ്ങനെയുള്ളത് മാത്രമേ ഉള്ളൂ. ഇങ്ങനെ ഉപദേശം കൊടുക്കാൻ അവരൊക്കെയാണ് ഉപയോഗിക്കുന്നത്. അവർക്ക് എന്തറിയില്ല? ഒരു ശാസ്ത്രത്തിലും എങ്ങനെയാണ് ഒരു ഭരണം നിർവഹിക്കേണ്ടതെന്ന് അവർക്കറിയില്ല. ഒരു ഉത്തമ രാജാവ് സാമാന്യ ജനങ്ങൾക്ക് മാതൃകയാണ്. രാജാവ് പുണ്യവാനും ധർമ്മനിഷ്ഠനും പരാക്രമശാലിയും ഉദാരമതിയുമാണെങ്കിൽ പൊതുവെ പ്രജകൾ അദ്ദേഹത്തെ അനുവർത്തിക്കുന്നു. അപ്രകാരമുള്ള ഒരു രാജാവ് പ്രജകളുടെ ചെലവിൽ ജീവിക്കുന്ന ഇന്ദ്രിയാസ്വാദനങ്ങളിൽ മുഴുകുന്ന മടിയനായ വ്യക്തിയല്ല. മറിച്ച് കള്ളന്മാരെയും കൊള്ളക്കാരെയും ഖനിക്കാൻ സദാ ജാഗരൂകനായിരിക്കും. ധർമ്മനിഷ്ഠരായ രാജാക്കന്മാർ അർത്ഥശൂന്യമായ അഹിംസയുടെ പേരിൽ അത്തരക്കാരോട് ദയ കാട്ടുന്നവരായിരിക്കില്ല. ഭാവിയിൽ സംഘടിതമായി അത്തരം ദ്രോഹങ്ങൾ പ്രവർത്തിക്കാൻ ആരും ധൈര്യപ്പെടാത്ത വിധത്തിൽ കള്ളന്മാരും കൊള്ളക്കാരും മാതൃകാപരമായി ശിക്ഷിക്കപ്പെടുന്നു. ഇപ്പോൾ കാണപ്പെടുന്നത് പോലെ അത്തരം കള്ളന്മാർക്കും കൊള്ളക്കാർക്കും ഒരിക്കലും അധികാര പദവികൾ നൽകപ്പെട്ടിരുന്നില്ല. അപ്പോ ഈ ശ്ലോകം ഈ വിവർത്തനം ഭാവാർത്ഥം വായിക്കുമ്പോൾ എനിക്ക് ഓർമ്മ വന്നത് ഭഗവത്ഗീതയിലുള്ള ഒരു ശ്ലോകം ഉണ്ടല്ലോ, യദ്യദാചരതി ശ്രേഷ്ഠഃ തത്തദേവേതരോ ജനഃ സയത് പ്രമാണം കുരുതേ ലോകസ്തദനുവർത്തതേ. ഒരു യഥാർത്ഥത്തിലുള്ള ഒരു ലീഡർ എന്ന് പറയുന്നത് എന്താണ്? അദ്ദേഹം എന്താണോ ചെയ്യുന്നത് അത് മറ്റുള്ളവർ അനുകരിക്കും എന്ന് പറഞ്ഞല്ലേ? അതുപോലെയാണ് ഒരു രാജാവ് എങ്ങനെയുള്ള ആളായിരിക്കണം? ഇത്തരത്തിലുള്ള തെറ്റായ പ്രവൃത്തികൾ ചെയ്യുന്ന ഒരു രാജാവാകരുത് അദ്ദേഹം. ഈ ശാസ്ത്രങ്ങളൊക്കെ പഠിച്ച് നല്ല രീതിയിൽ, എങ്ങനെയാണ് ഇവിടെ പറയുന്നത്? രാജാവ് പുണ്യവാനും ധർമ്മനിഷ്ഠനും പരാക്രമശാലിയും ഉദാരമതിയുമാണെങ്കിൽ
പൊതുവെ പ്രജകൾ അദ്ദേഹത്തെ അനുവർത്തിക്കുന്നു. ഇത് തന്നെയാണ് യദ്യതാചരതി ശ്രേഷ്ഠ എന്നുള്ള ശ്ലോകത്തിലൂടെ പറയുന്നത്. അപ്രകാരമുള്ള ഒരു രാജാവ് പ്രജകളുടെ ചെലവിൽ ജീവിക്കുന്ന ഇന്ദ്രിയാസ്വാദനങ്ങളിൽ മുഴുകുന്ന മടിയനായ വ്യക്തിയല്ല. അപ്പോ അദ്ദേഹം നമ്മുടെ നികുതി പണം കൊണ്ട് ചെലവ് ചെയ്ത് സുഖിച്ച് ജീവിക്കുന്ന ഒരു വ്യക്തിയല്ല എന്നാണ് ഇവിടെ പറയുന്നത്. അദ്ദേഹം എന്താണ് ചെയ്യുന്നത്? ഇന്ദ്രിയാസ്വാതന്ത്ര്യങ്ങളിൽ മുഴുകുന്ന മടിയനായ ഒരു വ്യക്തിയല്ല, മറിച്ച് കള്ളന്മാരെയും കൊള്ളക്കാരെയും ഹനിക്കാൻ സദാ ജാഗരൂകനായിരിക്കും. അയാള് അഹിംസ പറഞ്ഞുകൊണ്ട് അവിടെ ഇരിക്കില്ല. അവര് കള്ളന്മാരെയും കൊള്ളക്കാരെയും ഒക്കെ യഥാർത്ഥ രീതിയിൽ ഇനി ഒരിക്കലും ഒരാൾക്കും തെറ്റ് ചെയ്യാൻ തോന്നിക്കാത്ത രീതിയിലുള്ള ശിക്ഷാ നടപടികൾ എടുക്കുന്നു എന്നാണ് ഇവിടെ പറയുന്നത്. അപ്പൊ അദ്ദേഹം ഏതെങ്കിലും ഒരു വ്യക്തിയെ ശിക്ഷിക്കുമ്പോൾ മറ്റുള്ളവർക്ക് മനസ്സിലാകും നമ്മൾ ചെയ്താൽ നമ്മളും ശിക്ഷിക്കപ്പെടും. അപ്പോ ഒരു ഭയം ഉണ്ടാവും ആ രാജാവിനെ, അല്ലെ? അത് വേണം. കള്ളന്മാർക്കും കൊള്ളക്കാർക്കും ഒക്കെ ഒരു ചെറിയ ഭയം രാജാവിൽ ഉണ്ടാകേണ്ടത് അത്യാവശ്യമാണ്. നികുതി നിയമം ലളിതമായിരുന്നു. അതിൽ ബലാത്കാരമോ അതിക്രമമോ ഇല്ലായിരുന്നു. പ്രജകളുടെ ഉത്പാദനത്തിന്റെ 4/1 ഭാഗം രാജാവിന് അവകാശപ്പെട്ടതായിരുന്നു. അതുകൂടാതെ പ്രജകൾ ദാനത്തിനോ മറ്റെന്തിനെങ്കിലും ചെലവഴിക്കുന്നതിനോ നീക്കിവെക്കുന്ന ധനത്തിന്റെ 4/1 പങ്കും രാജാവിന് അവകാശപ്പെട്ടതായിരുന്നു. ഇപ്രകാരം ഭാഗിച്ചു നൽകുന്നതിൽ ആർക്കും ഒരിക്കലും വിദ്വേഷം ഉണ്ടായിരുന്നില്ല. കാരണം ധർമ്മശീലനായ രാജാവിനാലും ധാർമ്മിക ഐക്യത്താലും പ്രകൃതി സമ്പത്തുക്കളായ ധാന്യങ്ങൾ, ഫലങ്ങൾ, പൂക്കൾ, പട്ടുനൂൽ, പരുത്തി, ക്ഷീരം, രത്നങ്ങൾ, ധാതുക്കൾ മുതലായവയൊക്കെ യഥേഷ്ടം ഉണ്ടായിരുന്നതിനാൽ ആരും തന്നെ ഭൗതികമായി അസന്തുഷ്ടരല്ലായിരുന്നു. പ്രജകൾ കൃഷിയിലും മൃഗപരിപാലനത്തിലും സമ്പന്നരായിരുന്നു. അതിനാൽ ധാന്യങ്ങളും ഫലങ്ങളും പാലും ഒക്കെ യഥേഷ്ടമുണ്ടായിരുന്ന അവർക്ക് സോപ്പുകളുടെയോ ചമയങ്ങളുടെയോ സിനിമകളുടെയോ മദ്യശാലകളുടെയോ യാതൊരു കൃത്രിമമായ ആവശ്യങ്ങളും ഉണ്ടായിരുന്നില്ല. അപ്പോ ആ കാലഘട്ടത്തിലുള്ള ഒരു രീതിയാണ് ഇത് നമുക്ക് മനസ്സിലാക്കിച്ചു തരുന്നത്, അല്ലെ? ആ കാലഘട്ടത്തില് പ്രകൃതി വളരെ ഫലഭൂയിഷ്ടമായിരുന്നു നമുക്ക് മനസ്സിലാക്കാം. അതുകൊണ്ടാണ് പ്രകൃതി സമ്പത്തുകളൊക്കെ യഥേഷ്ടമായിട്ടുണ്ടായിരുന്നു എന്ന് ഇവിടെ പറയുന്നത്. ഇന്നത്തെ കാലത്തെ പോലെ ആയിരുന്നില്ല. പ്രകൃതി സന്തുഷ്ടി ഉള്ളതാവണമെങ്കിൽ നമ്മൾ എന്ത് വേണം? നമ്മൾ യത്നം ചെയ്യണം, അല്ലെ? യഥാർത്ഥത്തിലുള്ള യത്നം ചെയ്താലാണ് പ്രകൃതി സന്തുഷ്ടയായി മാറുന്നത്. മഴ പെയ്യും, സമയത്തിനുള്ള മഴ, അങ്ങനെ കാലാവസ്ഥയൊക്കെ അനുകൂലമായി വരുമ്പോഴാണ് പ്രകൃതിയിൽ വിഭവങ്ങളും നന്നായിട്ടുണ്ടാവുന്നത്. ഇന്നത്തെ കാലത്ത് എല്ലാം തലതിരിഞ്ഞാണ് ഇരിക്കുന്നത്, അല്ലെ? അപ്പൊ പണ്ട് അങ്ങനെ ആയിരുന്നില്ല എന്നാണ് ഇവിടെ പറയുന്നത്. അപ്പൊ എല്ലാവരും എന്താണ്? സന്തോഷമുള്ളവരായിരുന്നു. ആർക്കും എന്തില്ല? മത്സര ബുദ്ധിയില്ല. എനിക്ക് അവരുടെ വീടിനേക്കാൾ വലിയ വീട് കെട്ടണം, അല്ലെങ്കിൽ അവരുടെ വീട്ടിലുള്ള വണ്ടിയേക്കാൾ വലിയ വണ്ടി എടുക്കണം എന്നുള്ളതാണ് ഇന്നത്തെ കാലഘട്ടത്തിന്റെ ഒരു രീതി. അന്ന് അതില്ലായിരുന്നു. അന്ന് അവരൊക്കെ സന്തോഷത്തിലായിരുന്നു എല്ലാവരും. അതുപോലെ നികുതി എങ്ങനെയാണ് നമ്മൾ കൊടുക്കണ്ടായിരുന്നത്? ഒരിക്കലും ബലാത്കാരേനയല്ല. അതൊരു റൂൾ ഉണ്ട്. ആ റൂളിൽ പ്രകാരം എന്താണ്? ഉൽപാദനത്തിന്റെ 4/1 അംശം രാജാവിന്റെ പങ്കാണ്. അതുപോലെ തന്നെ നമ്മൾ ദാനത്തിനായിട്ട് നീക്കി വെച്ചിരിക്കുന്ന പണത്തിന്റെയും 4/1 അംശം രാജാവിന് അവകാശപ്പെട്ടതാണ്. അപ്പൊ അതൊരു റൂളാണ്. ആ റൂൾ പ്രകാരം ആരും ബലാത്കാരേന ചോദിക്കേണ്ട ആവശ്യമില്ല. അത് കൊടുക്കുന്നതിന് പ്രജകൾക്കും വിഷമമുണ്ടായിരുന്നില്ല. കാരണം എല്ലാം യഥേഷ്ടം ലഭ്യമാവുന്നത് കൊണ്ട് തന്നെ അവർക്ക് ഒന്നിനും ഒരു ബുദ്ധിമുട്ടോ പ്രയാസങ്ങളോ ഉണ്ടായിരുന്നില്ല എന്ന് ഇവിടെ മനസ്സിലാക്കി തരുന്നു. ആ കാലഘട്ടത്തിൽ, അതായത് രാജഭരണ കാലഘട്ടത്തിലുള്ള കാര്യമാണ് ഇവിടെ പറയുന്നത്. എങ്ങനെയുള്ള രാജാവായിരിക്കണം? പ്രജകളെ തിരിച്ചു ഭഗവാന്റെ ധാമത്തിലേക്ക് കൊണ്ടുപോകണം എന്നുള്ള ഉത്തരവാദിത്വ ബോധത്തോടുകൂടി ഭരിക്കുന്ന രാജാവ് അവിടെ എന്ത് ചെയ്യും? പ്രജകൾക്ക് നന്മയ്ക്കായിട്ട് യത്നം ചെയ്യും, അല്ലെ? ആ രാജ്യത്തിന്റെ യത്നം ചെയ്യുന്ന ഡ്യൂട്ടി ആരുടെയാണ്? അത് ഗൃഹസ്ഥരുടെ അല്ല, അത് രാജാവിന്റെ ഡ്യൂട്ടിയാണ്. അപ്പൊ ഈ നികുതി പണമൊക്കെ അവരുടെ മേന്മയ്ക്ക് വേണ്ടി തന്നെയാണ് രാജാവ് ഉപയോഗിക്കുന്നത്. അതുപോലെ കള്ളന്മാരെയും കൊള്ളക്കാരെയും ഒക്കെ യഥാവിധി ശിക്ഷിക്കുന്നത് കൊണ്ട് തന്നെ അവിടെ അത്തരത്തിലുള്ള ആളുകൾക്ക് പ്രോത്സാഹനം കിട്ടാതെ, അതായത് ഒരു സെക്യൂരിറ്റി ഉറപ്പ് കൊടുക്കുന്നു ആര്? രാജാവ്. അപ്പോൾ എല്ലാ അർത്ഥത്തിലും പ്രജകൾ സന്തോഷമായിട്ടാണ് ഇരിക്കുന്നത്. ഭൂമിയും സന്തോഷവതി ആയതുകൊണ്ട് എല്ലാം യഥേഷ്ടം ലഭ്യമാകുന്ന ഒരു കാലഘട്ടം, അതായിരുന്നു രാജഭരണ കാലഘട്ടം എന്ന് പറയുന്നത്. മനുഷ്യരാശിയുടെ സമാഹരിക്കപ്പെട്ട ഊർജം യഥോചിതമായി വിനിയോഗിക്കുന്നുണ്ടെന്ന് രാജാവ് ഉറപ്പുവരുത്തേണ്ടിയിരുന്നു. മാനവശക്തി ശരിക്കും മൃഗസഹജമായ വാസനകൾ നിറവേറ്റാനായല്ല, മറിച്ച് ആത്മസാക്ഷാത്കാരത്തിനായുള്ളതാകുന്നു. മുഴുവൻ ഭരണകൂടവും ഈ പ്രത്യേക ഉദ്ദേശത്തെ പൂർത്തീകരിക്കാനായി സവിശേഷമായി രൂപകൽപ്പന ചെയ്തതായിരുന്നു. അതുപോലെ രാജാവിന് ഭരണസമിതിയിലെ അംഗങ്ങളായ മന്ത്രിമാരെ വോട്ടിന്റെ ബലത്തിലല്ലാതെ യഥോചിതമായി തിരഞ്ഞെടുക്കണമായിരുന്നു. മന്ത്രിമാർ, സൈന്യാധിപന്മാർ തുടങ്ങി സാധാരണ പടയാളികൾ വരെ വ്യക്തിഗത യോഗ്യതയ്ക്കനുസരിച്ച് നിയമിക്കപ്പെട്ടിരുന്നു എന്ന് മാത്രമല്ല, അവരെ പദവികളിൽ നിയമിക്കുന്നതിന് മുമ്പ് രാജാവിന് അവരുടെ മേൽനോട്ടം ശരിയാവണ്ണം വഹിക്കേണ്ടതായും ഉണ്ടായിരുന്നു. തപസ്വികൾ അഥവാ ആത്മീയ ജ്ഞാനപ്രചാരണത്തിനായി സർവ്വതും പരിത്യജിച്ച വ്യക്തികൾ ഒരിക്കലും അനാദരിക്കപ്പെടുന്നില്ലെന്ന് ഉറപ്പുവരുത്താൻ രാജാവ് പ്രത്യേക ജാഗ്രത
ചെലുത്തിയിരുന്നു. അപ്പോ രാജാക്കന്മാരുടെ കാര്യം തന്നെയാണ് ഇവിടെ വീണ്ടും പറയുന്നത്. മനുഷ്യരാശിയുടെ സമാഹരിക്കപ്പെട്ട ഊർജം യഥോചിതമായി വിനിയോഗിക്കുന്നുണ്ടെന്ന് രാജാവ് ഉറപ്പുവരുത്തേണ്ടതായിരുന്നു. അപ്പോൾ നമ്മളാൽ കൊടുക്കുന്ന നികുതി എങ്ങനെയാണ് ചെലവഴിക്കുന്നത്, അതുപോലെ നമ്മൾ എങ്ങനെയാണ് ഒരു ജീവിതം ജീവിക്കുന്നത്, എല്ലാ കാര്യങ്ങളും ഉത്തരവാദിത്വത്തോടു കൂടി നോക്കുന്നയാളായിരുന്നു ആര്? രാജാവ്. മനുഷ്യനെ മൃഗജീവിതത്തിലേക്ക്, അതായത് നമ്മളൊക്കെ ഇപ്പൊ എങ്ങനെയാ ജീവിക്കുന്നത്? മൃഗജീവിതമാണ് അല്ലെ. നമ്മള് ആത്മസാക്ഷാത്കാരത്തിന് വേണ്ടി ഒന്നും ചെയ്യുന്നില്ല അല്ലെ. നമ്മൾ എല്ലാരും എന്താണ് ചെയ്യുന്നത്? ഇഷ്ടമുള്ള ഭക്ഷണം കഴിക്കണം, ഇഷ്ടമുള്ള പാട്ട് കേൾക്കണം, ഇഷ്ടമുള്ള കാഴ്ചകൾ കാണണം, ഇഷ്ടമുള്ളിടത്തൊക്കെ പോകണം, ഇഷ്ടമുള്ള പോലെ സംസാരിക്കണം അല്ലെ. ഇതാണ് നമ്മുടെ ഇന്നത്തെ കാലത്തെ ജീവിതം എന്ന് പറയുന്നത്. അത് ഏത് തരത്തിലുള്ള ജീവിതമാണ്? മൃഗസഹജ വാസനയാണ്. കാരണം അവർക്കാണ് യഥേഷ്ടം ഇത്തരത്തിലുള്ള കാര്യങ്ങൾക്കൊക്കെ സ്വാതന്ത്ര്യം ഭഗവാൻ കൊടുത്തിട്ടുള്ളത്. മനുഷ്യന് ഒരു നിയന്ത്രിതമായിട്ടുള്ള ജീവിതമാണ് ഭഗവാനാൽ നിശ്ചയിച്ചിട്ടുള്ളത്. അപ്പോ അങ്ങനെ തന്നെ ആയിരിക്കണം ഒരു മനുഷ്യര് ജീവിക്കാൻ എന്നുള്ളത്. ആരുടെ ഉത്തരവാദിത്വമാണ് ഇത് നോക്കേണ്ടത്? രാജാവിന്റെ ഉത്തരവാദിത്വമാണ്. അതുപോലെ മന്ത്രിമാരെ, രാജ്യസഭയിലേക്ക് മന്ത്രിമാരെ നിയോഗിക്കുന്നത് വോട്ടിന്റെ ബലത്തിലായിരിക്കില്ല, അവരുടെ യോഗ്യതയ്ക്ക് അനുസരിച്ചായിരിക്കും എന്നാണ് ഇവിടെ പറയുന്നത്. ഇന്നത്തെ കാലത്ത് വോട്ട് മാത്രമാണ് നോക്കുന്നത് അല്ലെ. അവർക്ക് ഇത്തരത്തിലുള്ള ഏൽപ്പിച്ച ജോലി ഭംഗിയായിട്ട് ചെയ്യാൻ പറ്റുമോ എന്നൊന്നും ആരും നോക്കുന്നില്ല. അതായത് റിസർവ്ഡ് ആയിട്ടുള്ള ആളുകൾക്കല്ല, ഡിസേർവ്ഡ് ആയിട്ടുള്ള ആളുകൾക്കല്ല, റിസർവ്ഡ് ആയിട്ടുള്ള ആളുകൾക്കാണ് ഇന്ന് ജോലി കിട്ടുന്നത് നമ്മൾ പറയാറുണ്ട് അല്ലെ. കഴിവും ഇതും നോക്കിയല്ല അവർക്ക് ജോലി കൊടുക്കുന്നത്. ഇവരുടെ എന്താ പറയാ, അവർക്ക് ഓരോ റിസർവേഷൻ ഉണ്ട് അല്ലെ. റിസർവേഷൻ ബേസ്ഡ് ആണ് ഇന്നത്തെ കാലത്ത് എന്ത് പൊസിഷൻ ആയാലും അവർക്ക് കൊടുക്കുന്നത്. പക്ഷെ അങ്ങനെ ആയിരുന്നില്ല പണ്ടത്തെ കാലത്ത് എന്നാണ് ഇവിടെ പറയുന്നത്. അതുപോലെ നമ്മൾ തപസ്വികൾ, അങ്ങനെയുള്ള ആത്മീയ ജ്ഞാനപ്രചാരണത്തിനായിട്ടുള്ള ആളുകളെയൊക്കെ ഒരിക്കലും ഡിസ്റെസ്പെക്ട് ചെയ്യാൻ പാടില്ല, അവരെയൊന്നും അപമാനിക്കാൻ പാടില്ല, അവരെയൊക്കെ റെസ്പെക്ട് ചെയ്യേണ്ടതുണ്ട്. അത് ഉറപ്പുവരുത്തേണ്ടതും ഒരു രാജാവിന്റെ ഉത്തരവാദിത്വമായിരുന്നു. പരിശുദ്ധ ഭക്തന്മാർക്കുണ്ടാകുന്ന ഏതൊരു വിധത്തിലുള്ള അധിക്ഷേപവും പരമദിവ്യോത്തമ പുരുഷനായ ഭഗവാൻ ഒരിക്കലും പൊറുക്കുകയില്ലെന്ന് രാജാവിന് നല്ലവണ്ണം അറിയാമായിരുന്നു. കള്ളന്മാരുടെയും കൊള്ളക്കാരുടെയും പോലും വിശ്വസ്ത നേതാക്കളായിരുന്നു അത്തരം തപസ്സികൾ. അവർ തപസ്സികളുടെ ആജ്ഞകളെ ഒരിക്കലും അനുസരിക്കാതിരിക്കുകയില്ല. രാജ്യത്തെ അജ്ഞർക്കും നിസ്സഹായർക്കും വിധവകൾക്കും രാജാവ് പ്രത്യേകം സംരക്ഷണം ഉറപ്പിക്കാറുണ്ടായിരുന്നു. ശത്രുക്കൾ ആക്രമിക്കുന്നതിന് മുമ്പ് തന്നെ പ്രതിരോധ നടപടികൾ സജ്ജീകരിച്ചിരുന്നു. നികുതി